നമസ്കാരം. കരുവന്നൂർ ബാങ്കിൻ്റെ പ്രതിസന്ധിയെക്കുറിച്ചുള്ള വാർത്തകൾ, ആ വാർത്തകൾ വരുമ്പോൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും അല്ലെങ്കിൽ പല മേഖലകളിലും പ്രതിസന്ധിയുടെ തുടക്കമാവുകയാണ്. കാരണം ഏതാണ്ട് 300 കോടിയിലധികം രൂപയുടെ നിക്ഷേപ തട്ടിപ്പാണ് കരുവന്നൂർ ബാങ്കിൽ നടന്നത്. CPIMൻ്റെ ഭരണസമിതി ഭരിക്കുന്ന കരുവന്നൂർ സഹകരണ ബാങ്കിൽ ഇതിനു മുന്നെയും ഈ നോട്ടു നിരോധനവുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് നടന്ന ചില ദുരൂഹമായ ഇടപാടുകൾ, ഇതെല്ലാം കള്ളപ്പണം വെളുപ്പിക്കലാണോ എന്ന സംശയം കൂടി ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. ഇങ്ങനെ ആളുകളുടെ നിക്ഷേപം, ജനങ്ങളുടെ നിക്ഷേപ തുക നഷ്ടമായതിനെ തുടർന്നുണ്ടായ വലിയ പ്രതിസന്ധി, നിക്ഷേപകർക്ക് അവരുടെ നിക്ഷേപം മടക്കി കൊടുക്കാൻ കഴിയാത്ത നിലയിൽ ഈ ബാങ്ക് എത്തിയിരിക്കുന്നു. അപ്പോഴാണ് ഈ വാർത്ത കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും എത്തുകയും ഈ കരുവന്നൂർ ബാങ്കിൻ്റെ സമാനമായ പ്രതിസന്ധി അത് കേരളത്തിൽ പല ബാങ്കുകളിലുമുണ്ട്, പല സഹകരണ ബാങ്കുകളിലുമുണ്ട് എന്ന വാർത്ത വരുന്നത്. ഏതാണ്ട് 164 ബാങ്കുകളിൽ ഇത്തരം പ്രതിസന്ധിയുണ്ട്. ലിക്വിഡിറ്റി ക്രൈസിസ്, അതായത് നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട് എന്ന വാർത്ത വരുന്നു. അതോടുകൂടി കേരളത്തിൻ്റെ സഹകരണ മേഖലയാകെ പ്രതിസന്ധിയിലാകുന്ന ഒരു സംഭവമാണ്. കാരണം സഹകരണ മേഖലയിൽ പണം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അത് തിരികെ കിട്ടുമെന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല എന്ന രീതിയിലുള്ള പ്രചരണങ്ങളുണ്ട് എന്ന ചില ഉദാഹരണങ്ങൾ സഹിതം അത്തരത്തിലുണ്ട്. ബാങ്കുകൾ പ്രതിസന്ധിയിലായി പോയാൽ നിക്ഷേപകരെ രക്ഷിക്കാനായി കേരളത്തിലൊരു സംവിധാനമില്ല എന്നത് ഏറ്റവും വലിയ പ്രതിസന്ധിയായി നിക്ഷേപകരുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ CPIMൻ്റെ ഭരണസമിതിയുള്ള പല ബാങ്കുകളിൽ ഉൾപ്പെടെ നിരവധി ബാങ്കുകളിൽ നിന്ന് ആളുകൾ നിക്ഷേപം, അവരവരുടെ സമ്പാദ്യം പിൻവലിക്കാൻ മുതിരുകയാണ്. എന്തായാലും ഇത് ഒരു ബാങ്ക് അല്ലെങ്കിൽ ഏതൊരു ധനകാര്യ സ്ഥാപനം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. നന്നായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് പോലും ഇത്തരത്തിൽ നിക്ഷേപങ്ങൾ പിൻവലിക്കപ്പെട്ടാൽ ആ ബാങ്കുകളും പ്രതിസന്ധിയിലാകാനുള്ള സാധ്യതയേറെയാണ്. അതുകൊണ്ടാണ് CPIMൻ്റെ ഭരണസമിതിയുടെ ചെയ്തികൾ കാരണം ഏതൊക്കെ മേഖലകളിലാണ് കനത്ത ആഘാതമുണ്ടാകുന്നത് എന്ന് പരിശോധിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത്. ആദ്യമായി ഈ സഹകരണ മേഖലയിൽ തന്നെയാണ് ആദ്യത്തെ ആഘാതമുണ്ടാവുക. കരുവന്നൂർ ബാങ്കിൽ നടന്നതുപോലെയുള്ള ചില കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ ചില അസാധാരണമായ ഇടപാടുകൾ, അതൊക്കെ മറ്റ് സഹകരണ ബാങ്കിൽ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന, നന്നായി പ്രവർത്തിക്കുന്ന മറ്റു മേഖലകളെ, മറ്റു ബാങ്കുകളെയും ഇത്തരം വാർത്തകൾ സ്വാധീനിക്കുന്നു. നിക്ഷേപകർ കൂട്ടത്തോടുകൂടി നിക്ഷേപം പിൻവലിക്കുമ്പോൾ ബാങ്ക് പ്രതിസന്ധിയിലാകുന്നു. അത് ഏത് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ബാങ്കായാൽ പോലും അതൊരു പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്നുള്ളത് വാസ്തവമാണ്. പ്രവാസിയായിരുന്ന ആളുകൾ, ഈ ആളുകൾ അവരുടെ സമ്പാദ്യം, പ്രവാസ ജീവിതം നയിച്ചിരുന്ന സമയത്തുണ്ടായ സമ്പാദ്യം, ആ സമ്പാദ്യം ചില സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ചിട്ടുണ്ടാകും. അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം, അവരുടെ നിത്യനിദാന ചെലവുകൾ, ഇതെല്ലാം വെട്ടിക്കുറയ്ക്കേണ്ടി വരുന്നു. സമൂഹത്തിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ വലിയൊരു ആഘാതം സൃഷ്ടിക്കുന്ന, വലിയൊരു ഡിമാൻഡിനെ ഇടിക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളുടെ പ്രതിസന്ധി നയിക്കുക. എന്തായാലും ആത്യന്തികമായി നമുക്ക് ഒരു കാര്യം പറയാൻ സാധിക്കും, സഹകരണ മേഖല നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഈ സഹകരണ മേഖല നിക്ഷേപകരുടെ താല്പര്യം, അതുപോലെ തന്നെ വായ്പയെടുക്കുന്നവരുടെ താല്പര്യം, സർക്കാരിൻ്റെ താല്പര്യം, മൊത്തത്തിൽ സമൂഹത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക ആണ് പ്രധാനം. അവിടെ രാഷ്ട്രീയം കലർത്തുകയും അവിടെ അഴിമതിക്ക് സാധ്യത തേടുകയും ചെയ്യുന്ന ഒരുപറ്റം ആളുകൾ, ഇപ്പോൾ കരുവന്നൂരിൽ CPIMൻ്റെ ഭരണസമിതി ചെയ്തതുപോലുള്ള കാര്യങ്ങളാണ് സഹകരണ മേഖലയെ പ്രതിസന്ധിയിലാക്കുന്നത്. എല്ലാ രീതിയിലും നമ്മൾ ആത്യന്തികമായി നമുക്ക് പറയാൻ സാധിക്കുക, സഹകരണ മേഖലയെ നശിപ്പിക്കുന്ന പ്രവണതകളെയാണ് നമ്മൾ എതിർക്കുന്നത്. ഒരിക്കലും സഹകരണ മേഖലയല്ല, സഹകരണ മേഖല നമ്മുടെ സാമ്പത്തിക പുരോഗതിക്ക് അത്യാവശ്യമാണ്. അതോടൊപ്പം ഈ മേഖലയെ, ഈ മേഖലയുമായി ബന്ധപ്പെട്ടവരെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള നയങ്ങൾ രൂപീകരിക്കേണ്ടത് സർക്കാരാണ്. പ്രത്യേകിച്ചും സംസ്ഥാനത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ഈ മേഖലയിൽ കൂടുതൽ പരിഷ്കാരങ്ങളും അതുപോലെ തന്നെ കൂടുതൽ പ്രതിസന്ധി തരണം ചെയ്യാനുള്ള കാര്യങ്ങളും, ഡാമേജ് കൺട്രോൾ മെഷേഴ്സ് എന്ന് പറയുന്ന രീതിയിൽ ഈ പ്രതിസന്ധിയെ എങ്ങനെ തരണം ചെയ്യാൻ
അങ്ങനെ തരണം ചെയ്യാനുള്ള ഉപാധികളും നടപടിക്രമങ്ങളും എല്ലാം പ്രഖ്യാപിക്കേണ്ടത് സർക്കാരാണ്, സംസ്ഥാന സർക്കാരാണ്. ദൗർഭാഗ്യവശാൽ ആ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ മൗനം പാലിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രതിഷേധാർഹമായ കാര്യം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.